അമ്മ നിർത്താം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാരും ചോദിച്ച പോലെ കിത്തു ചേച്ചിന്റെ വീട്ടില് ഓ അമ്മയുടെ പാത്രം കിഴുകി കൊണ്ടിരിക്കുന്നു അമ്മ കണ്ട അമ്മ നിർത്താ അമ്മ പാത്രം കിഴിക്കല്ലേ വേണ്ട അമ്മ വരണ്ട. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാരും ചോദിച്ച പോലെ കിത്തുചേച്ചിയുടെ വീട്ടിൽ വരുമ്പോൾ ഒരു ടൈം മൈ ലൈഫ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചിക്ക് ഇവിടെ വരുമ്പോൾ ഇവിടെ മടിയാ, ചേച്ചി ഒന്നും ചെയ്യില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഇപ്പൊ എന്തായാലും തിരിച്ചു ചേട്ടന്റെ വീട്ടിലേക്ക് പോവാൻ സമയമായിക്കൊണ്ടിരിക്കട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തായാലും ഇന്ന് എടുക്കാന്ന്, ഒരു ഹോം ടൂർ പ്ലസ് ഡേ ഇൻ മൈ ലൈഫ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ശ്രീമന്താണ് എന്തോ പോയ പ്ലിങ് ആയിരിക്കുന്നത്. അപ്പൊ സമയം ഇപ്പൊ 8:00 ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ മുടി കെട്ടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്റെ കോൾ ഇങ്ങനെയൊന്നല്ല. അമ്മ അവിടെ ചായ വെച്ചുടങ്ങി, ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇനി പല്ല് തേച്ചിട്ട് ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കിടക്കുന്നതിന് കുറച്ച് സമയമൊക്കെ കഴിയും. പക്ഷെ ഇന്ന് നേരത്തെ കുളിക്കണല്ലോ, ഇരി കുടിക്കണം നമുക്ക്. അപ്പൊ ഇന്നൊരു കുളിയും കഴിഞ്ഞ് പാസ്സാക്കണം. അതിനിടയിൽ അമ്മയൊക്കെ പോവും. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ മൈ ലൈഫ് ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാറ്. ഞാനിപ്പോൾ പല്ലേക്കുന്ന സമയത്ത് പുറത്തൊന്ന് നൈസായിട്ടൊന്ന് ഇറങ്ങി നടക്കും. നമ്മുടെ ഈ സമയത്ത് വെയിൽ കൊള്ളണ്ട് നല്ലതെന്ന് പറയില്ലേ. അപ്പോൾ ചുമ്മാ ഒന്ന് റൗണ്ട് അടിക്കും. പിന്നെന്താ, അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. നീ കണ്ടില്ലേ, ശ്രീമോൻ്റെ ചെടികളൊക്കെയാണ് നിറച്ച് ചട്ടിമല ഉണ്ടായിരുന്നു കേട്ടോ. മഴ വന്നപ്പോൾ എല്ലാം ചീഞ്ഞു പോയി. ഇത് നമ്മുടെ സിറ്റ് ഔട്ട്. നമ്മുടെ വീട് ആദ്യം ഓട് വീടായിരുന്നു, ഇപ്പോൾ ഓൾട്ടറേഷൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇഷ്ടംപോലെ പണികളൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്. താഴെ നമ്മൾ ശരിയാക്കിയിട്ടില്ല. പിന്നെ നമ്മളൊരു ഹാള്, നമ്മളൊരു ചെറിയൊരു ഹാള്. ഇവിടെ എന്താ അലക്കാനുള്ള ഡ്രസ്സൊക്കെ നീക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ചെയറ്, ടേബിള്, ടി വി. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് നമ്മുടെ അടുക്കള ഉള്ളത്. അപ്പം അമ്മ ഇത് എനിക്ക് ചായ തിളപ്പിക്കുകയാണ്. ഒപ്പം തന്നെ അമ്മ എന്തോ വേറെ എന്തോ ചെയ്യുന്നുണ്ടല്ലോ. ആ അമ്മ ഉണക്ക മാന്തൽ അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മ ഉണക്ക മാന്തൽ വറുത്തോണ്ടിരിക്കട്ടോ. അമ്മ അപ്പോൾ അത് പാല് തിളപ്പിക്കുകയാണ് ചായ വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് നമുക്ക് ആ കാണുന്നതാണ് നമ്മുടെ അടുക്കള വാതിൽ, ബാക്ക് ഡോറ്. പിന്നെ അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് നമുക്ക് ചെറിയൊരു സ്റ്റോർ റൂം ഉണ്ട്. പിന്നെ ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്ക് ഭാഗം, നമുക്കൊരു ഒരു വിറക് വരയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് കുറേ വാഴകളൊക്കെ ഉണ്ടായിരുന്നതാണ്. മഴ വന്നപ്പോൾ ഫുള്ള് എന്താ പറയുക ഇതായിപ്പോയി. പിന്നെ ഒരു തെങ്ങ് വീണെടുക്കണുണ്ടല്ലേ, ആ തെങ്ങ് പടുത്ത് വീണതാണ്. ഭാഗ്യത്തിന് ആരും തലേ വീണില്ല ദൈവമേ, അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറായി നിന്നിരുന്ന തെങ്ങായിരുന്നു അത്. എന്തായാലും ഒരു ആപത്തില്ലാണ്ട് അപ്പുറത്തേക്ക് വീണു. ഇത് നമ്മളൊരു ഗോഡൗൺ റൂമാണ്. ഇവിടെയാണ് നമ്മൾ ഹലക്കിയതൊക്കെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കൊണ്ടിടുക. നമ്മൾ ആരും ഉപയോഗിക്കാറില്ല, നമുക്ക് ഉപയോഗിക്കേണ്ടി വരാറില്ല. പിന്നെന്താ, നമ്മളൊരു ബാത്റൂമും കോമൺ ബാത്റൂമാണ്. ഇതൊരു റൂം, അതേ അവിടെ ലൈറ്റ് അടിക്കുന്നതിന് കർട്ടൻ ഇട്ടിരിക്കുക കേട്ടോ. കർട്ടൻ ഇട്ടിട്ടില്ല നമ്മുടെ റൂമിൽ. ഇവിടെ ഒരു ഷെൽഫ് ഉണ്ട് ഡ്രസ്സൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ ഇത് കാലത്താകുമ്പോൾ കിടക്കുന്നുള്ള നല്ല വെയിലടിക്കും. അപ്പോൾ ഒരു കർട്ടൻ ഇട്ടിരിക്കുകയാണ്, അവിടെയാണ് ഞാൻ കിടക്കുക. പിന്നെ ഇത് ശ്രീമോൻ്റെയും അമ്മൂൻ്റെയും അച്ഛൻ അമ്മേൻ്റെയും ചെറിയൊരു റൂം. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിക്കാനായിട്ട്. ഇതേ പിന്നെ അമ്മ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എനിക്ക് പുട്ടും മറ്റേ വാളുമുറി വറുത്തതും വാരി തരാനായിട്ട്. അപ്പോൾ ഇനി എനിക്ക് കാലത്ത് ഇങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിക്കാനുണ്ട്. ചിലവർ പറയും ചിലവർക്ക് ഇഷ്ടമല്ല കാലത്ത് തന്നെ കഴിക്കാൻ, എനിക്ക് പ്രശ്നമില്ല കേട്ടോ. ഞാനപ്പോൾ ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞു. ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് ജോലിക്ക് പോകണം, ഇന്ന് കുറച്ച് നേരത്തെ പോകണം. അല്ലെങ്കിൽ അമ്മ ഞാനുള്ള കാരണം കുറച്ച് വൈകിട്ടേക്ക് പോകാറുണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പം അമ്മ ഇവിടെ അതേ എനിക്ക് ഇങ്ങനെ ആയിരിക്കുന്നതിൻ്റെ പേരിൽ മാത്രം പഴം, ഞാൻ പഴം നേന്ത്രപ്പഴം മാത്രം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കും. ഈ ഒരു പ്രഗ്നൻസി സമയത്ത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നേന്ത്രപ്പഴമായിരുന്നു. അത് എപ്പോൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാനത് ഛർദ്ദിക്കും. അപ്പം എന്ത് ചെയ്തു, വരട്ടി കഴിക്കാൻ തുടങ്ങി. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് പഴം അതിലിട്ടിട്ട് ഒന്ന് വാട്ടിയിട്ട് ആ ഒരു പച്ചക്കുത്ത് മാറിയാൽ മതി എനിക്ക്, നീരമാണ് എനിക്ക് ഇഷ്യൂല. അപ്പം അത് അമ്മ ചെയ്തു തരാണ് കേട്ടോ.
അപ്പൊ ഇനി ഇത് കഴിക്കും. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തുട്ടാ, ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡോക്ടർ ചെയ്തിട്ടുള്ള ഒരു പൊടിയുണ്ട്, ഒരു വെയിറ്റ് ഗെയിൻ്റെ ഒരു പൊടിയുണ്ട്. അപ്പൊ ഉണ്ണികളൊക്കെ വെയിറ്റ് ഉണ്ടാവാൻ വേണ്ടിട്ട് അതുണ്ട്. അതപ്പോ നമ്മള് പാലില് ചേർത്ത് കുടിക്കണം. അപ്പൊ ഇനി ഇത് കഴിച്ചിട്ട് കുറച്ച് സമയം വിട്ടിട്ട് ഞാൻ പാല് കുടിക്കും. ഈ രണ്ട് സംഭവം ഞാൻ മസ്റ്റായിട്ട് എന്തായാലും കാലത്ത് കഴിക്കും. പിന്നെ കാലത്ത് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ കുറച്ച് വെള്ളം കുടിക്കും, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഗ്യാസ് കയറും, അല്ലെങ്കിൽ അപ്പൊ തന്നെ ഛർദ്ദിക്കും. കാലത്ത് ഫുഡൊക്കെ കഴിക്കുന്നേക്കാളും മുന്നൊരു മഞ്ഞ വെള്ളം ഛർദ്ദിക്കും, ഒരു കയ്പ്പുനീര് ഛർദ്ദിക്കും. ഇപ്പൊ ആയിപ്പിന്നില്ല, ചില സമയത്താണ് അതുള്ളത്. അപ്പൊ അമ്മ അവിടെ പഴം അമ്മ സെപ്പറേറ്റ് നെയ്ച്ച് വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് നീ നെയ്ക്കിട്ടിട്ട് ഒന്ന് വാട്ടാം. അല്ലാതെ നെയ്യിലെടുത്തിട്ട് കുറെ നേരം വാട്ടൂല. അപ്പൊ ഇനി ഇത് തിന്നണം ഗൈസ്. ഇതോടൊപ്പം തന്നെ അമ്മ പാലും റെഡിയാക്കി വയ്ക്കും. ചിലപ്പോൾ ഞാൻ അപ്പം തന്നെ കഴിക്കും, അതിൻ്റെ കൂടെ കഴിക്കും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിക്കും. ചിലപ്പോൾ ഛർദ്ദിക്കാനൊക്കെ വരും ഒരുമിച്ച് കഴിക്കുമ്പോൾ. പച്ചക്കറിയാണോ? അപ്പൊ ഇന്ന് നമ്മുടെ കറികളൊക്കെ എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയലക്കറി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ വാഴൂര് വറുത്തതുണ്ട്. അപ്പൊ അമ്മയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട് മീൻ കൂട്ടാൻ മതി, അമ്മയ്ക്ക് മീൻചാർ മാത്രം മതി. അപ്പൊ ഒരു കായ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടൊരു കായ ബാലൻസ് ഉണ്ടായിരുന്നു, പച്ചക്കായ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ക്രീം അത് കുത്തിക്കാച്ചാൻ വേണ്ടി, പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഗച്ചിക്കൊണ്ടിരിക്കുന്നു. സെപ്പറേറ്റ് വെതിച്ച് വെച്ചിരിക്കുന്ന കായില് ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് വാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഞാനിത് കഴിച്ചിട്ടില്ല, ഈ പഴം വറുത്തത് പഴം വരട്ടെ കഴിച്ചിട്ടില്ല. കുറച്ച് സമയം വേണം കഴിക്കുന്നത്, ചുറ്റിക്കേറ്റി കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ അമ്മ പാല് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, കാരണം അമ്മ ഇന്ന് കുറച്ച് നേരത്തെ പോകണം അമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പോവാം. ഞാൻ ഇനി കുളിക്കണം, കുളിക്കാൻ വേണ്ടിയാണ് എപ്പോഴും അപ്പോഴും ഇപ്പോഴും തലയിൽ വലിച്ചെന്ന് വരക്കണം. കുറച്ച് തൈലം തേക്കണം. ഓ മൈ ഗോഡ്. പിന്നെന്താ, പിന്നെ അപ്പുറത്തെ വീട്ടിലുള്ള ലവ് ബേർഡ്സ് ഉണ്ട്, ലവ് ബേർഡ്സ് സൗണ്ടാണ് കേൾക്കുന്നത് അവിടെ. കണ്ടോ അവിടെ കൂട് പച്ചക്കൂടും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളിവിടെ വേസ്റ്റ് വന്ന ചോറൊക്കെ ഒരു കല്ലിലിടും. ആ കല്ലിൽ അത് തിന്നാൻ വേണ്ടിട്ട് കുറെ അണ്ണാനും കിളികളും കാക്കയും കാക്കത്തമ്പുരാട്ടും ഒക്കെ വരും ഇന്ന്. പക്ഷെ എല്ലാവരും ഞാൻ കാലത്ത് ഇന്നപ്പോൾ കണ്ടു, എല്ലാവരും നേരത്തെ വന്ന് തിന്ന് പോയിട്ടുണ്ടായിരുന്നു. അണ്ണാനൊക്കെ ചോറ് തിന്നു വലിയ ചക്ക അണ്ണാമാരായി. ഇതിൻ്റെ ഇടയിൽ ഞാൻ ടി വി കാണും, ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ പാട്ട് വയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ സിനിമയൊക്കെ ഉണ്ടാവുമല്ലോ മറ്റേ സൂര്യ മൂവീസിലും ഏഷ്യാനെറ്റ് മൂവീസിലൊക്കെ, അതൊക്കെ ഇരുന്ന് കാണും കുറച്ചേരം. അതൊക്കെ കണ്ടാലേ സാധനങ്ങളൊക്കെ ഒന്ന് ഇറങ്ങുള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഴം കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിഖിലേട്ടനെ വിളിക്കും, കാലത്ത് വിളിക്കും ബസ് കയറുമ്പോൾ. പിന്നെ അവിടെ ഓഫീസിലെത്തിയിട്ട് ഒരു കുറച്ചൊരു വീഡിയോ കോളുണ്ട്, ചിലപ്പോൾ തിരക്കാണെങ്കിൽ വിളിക്കില്ല കേട്ടോ, ഇന്നൊന്നും വിളിക്കില്ല വീഡിയോ കോള്. സാധാരണ നോർമൽ കോൾ ചെയ്തിട്ട് വയ്ക്കുള്ളൂ, കാരണം അവിടെ അടുത്തും വലത്തൊക്കെ ആൾക്കാരുള്ളതുകൊണ്ട് ചെറിയൊരു നാണക്കേടാണ് കുട്ടിക്ക്. അപ്പോൾ ചായ ഒക്കെ കുടിച്ചെന്നൊക്കെ ഇവരൊക്കെ അന്വേഷിച്ചിട്ട് കുറച്ച് നേരം നിഖിലേട്ടനായിട്ട് വർത്തമാനം പറയും. ഇന്ന് നല്ല വെയിലുണ്ട്, അതുകൊണ്ട് അമ്മ കുറേ ഡ്രസ്സുകളൊക്കെ ഉണങ്ങാത്തതൊക്കെ കസാരമ്മലും അതേപോലെ തന്നെ അഴക്കിയത്തൊക്കെ ആയിട്ട് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടു ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഇന്ന് വെയിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ശരിക്കും വെയിലാണ് നല്ലത് അല്ലേ. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തേക്കണം തലയിൽ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കാച്ചിയ വെളിച്ചെണ്ണ ഉണ്ടാക്കും. മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്ത്രീയും അമ്മയൊക്കെ കൂടിയിട്ട് കാച്ചി വെളിച്ചെണ്ണ ഉണ്ടാക്കും, അത് തേക്കണം. ഞാൻ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയുടെ അളവ് കണ്ടിട്ട് നിങ്ങളാരും പേടിക്കേണ്ട, എനിക്ക് തലയിൽ വെളിച്ചെണ്ണ തേക്കാൻ ഭയങ്കര മടിയാണ്.
ഇനിയിപ്പോൾ ഇത് പുറത്തിരുന്ന് കുറച്ചിരുന്ന് തേക്കും, ചുമ്മാ ഒന്ന് തൊട്ട് വരട്ടുള്ളൂ കേട്ടോ ശരിക്കും. പക്ഷെ ഇപ്പോൾ കുറേ നന്നായിട്ട് തേക്കണം എന്നൊക്കെ പറയും, തലയിൽ വെച്ച് പിടിപ്പിക്കണം എന്നൊക്കെ പറയും. ഇതിനിടയിൽ അമ്മ വന്നിട്ട് ഇതിനിടയിൽ പേൻ നോക്കും, അങ്ങനെ ചെറിയ ചെറിയ കുശലാനേഷനൊക്കെ നടത്തും. പിന്നെ ഇപ്പം അമ്മയ്ക്ക് പോകാൻ നേരമായിട്ടുണ്ട്, അപ്പോൾ അമ്മതേ ഡ്രസ്സൊക്കെ മാറി വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ബദാമാണ് അമ്മതേ തോലിളഞ്ഞ് തരുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ചെണ്ണം കുത്തിക്കേറ്റും. പറഞ്ഞ പോലെ അമ്മ പോണേൻ്റെ ഉള്ളിൽ ഇതൊക്കെ എനിക്ക് ചെയ്ത് തരും. ഇതൊന്നും ചെയ്യാൻ അറിയാൻ പാടില്ലാണ്ടല്ല, പക്ഷെ അമ്മ ചെയ്ത് തരുമ്പോൾ ഒരു പ്രത്യേകമായൊരു സുഖമാണ്. അങ്ങനെ സമയം 11:30 അമ്മയ്ക്ക് പോകേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ റെഡിയാണ്, അമ്മ ചോറും കൂട്ടാനൊക്കെ സ്ട്രീമു ഇതേമാരെ ബേഗിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ അതേ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. അമ്മയ്ക്ക് ഭയങ്കര മടിയാണ് ഞാനുള്ളപ്പോൾ പോകാനായിട്ട്, വിഷമമാണ്. എന്താ ചെയ്യുക, ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓട്ടോ വന്നു, ഇനി അപ്പം അമ്മേനെ വൈകുന്നേരം നോക്കിയാൽ മതി, ഞാനപ്പോൾ പോയി കുളിക്കട്ടെ. അപ്പോൾ ഗായ്സ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, അതേപോലെ തന്നെ അമ്മ എന്തായാലും പോയിട്ടുണ്ട്, ജോലിക്ക് പോയിട്ടുണ്ട്. ഇനി അമ്മ വരണമെങ്കിൽ എന്തായാലും 6:30 അടുത്ത എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം കഥപ്പ് തുടങ്ങിയിട്ടാണ്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് നേരം ഫോണിലിരിക്കും, റീൽസൊക്കെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ നോക്കും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ചിലപ്പോൾ എടുക്കും. ഇപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട്, അപ്പം എനിക്കിത് കാലൊക്കെ ചെറുതായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ച് നേരം ഒന്ന് എടുക്കും, പിന്നെ ചിലപ്പോൾ പാട്ട് കേൾക്കും, ചിലപ്പോൾ ടി വി കാണും. അപ്പം അടുത്ത പരിപാടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ്. പ്രത്യേകിച്ച് അങ്ങനെ എന്താ പറയുക, ടൈം ടേബിൾ ഒന്നും ഇല്ല. എനിക്ക് തോന്നിയ പോലെ ആ സമയത്ത് എന്താണ് തോന്നുന്നത്. എനിക്കിപ്പം കുറച്ച് നേരം ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാറുണ്ട്, നമ്മുടെ കുറേ ഫ്രണ്ട്സിന് റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പം അതാണ് അടുത്ത ചെയ്യാൻ പോണത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 12:30 ഞാൻ ചോറ് കഴിക്കും. ഇനി അപ്പം എന്തായാലും ചോറുണ്ടുമ്പോൾ കാണാം. അപ്പോൾ സമയം ഇപ്പോഴേം 1:15 അപ്പം ഞങ്ങൾ ചോറുണ്ടാന്ന് വിചാരിച്ചു, എനിക്ക് വിശന്ന് തുടങ്ങി. അല്ലെങ്കിൽ ഇതിനേക്കാൾ മുന്നേ ഞാൻ ചോറുണ്ണയാണ്, പക്ഷെ ഞാൻ കരിക്കിൻ്റെ ആയ ഇതൊക്കെ കരിക്കൊക്കെ തിന്നിട്ട് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ചോറുണ്ണാന്ന് വിചാരിച്ചു. ഞാൻ സ്റ്റീം അപ്പം അവിടുത്തെ ചോറെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ അറിയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അയിലക്കൂട്ടാൻ, കായുപ്പേരി, പിന്നെ മിനി വറുത്തതാണുള്ളത്. അപ്പം അങ്ങനെ ചോറിനാനായിട്ട് സെറ്റാണ്, ടി വിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ടി വിയിൽ ഓടുന്നത് മല്ലു സിംഗ് ആണെന്ന് തോന്നുന്നുണ്ട്, ഞാൻ മറന്നുപോയി. അപ്പം എന്തായാലും എന്താ, അച്ചാറെടുത്തിട്ടുണ്ട്. അച്ചാറില്ലാത്തൊരു ചോറുണ്ണലില്ല. അച്ചാറുണ്ടെങ്കിൽ എന്താ പറയുക, ഇഷ്ടമല്ലാത്ത കറിയാണെങ്കിലും നൈസായിട്ട് സൈഡിൽ കൂടെ ഇറങ്ങും. സ്ട്രീം അപ്പുറത്ത് സ്ട്രീമിന് ചോറെടുത്തോണ്ടിരിക്കുകയാണ്. സ്ട്രീമി പറഞ്ഞ പോലെ ആദ്യം എനിക്ക് ചോറിട്ടേക്കും. ഞാൻ ചോറിടുമ്പോൾ കുറച്ചിടുള്ളൂ എന്ന് പറഞ്ഞിട്ട്, നന്നായി കഴിക്കാനൊക്കെ പറഞ്ഞിട്ട് സ്ട്രീമാണ് ചോറിട്ട് തരാം. അങ്ങനെ സ്ട്രീമും വന്നിരുന്നിട്ടുണ്ട് ചോറുണ്ണാനായിട്ട്. സ്ട്രീമും ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ടി വി വെച്ചിട്ട് ഇരുന്നിട്ടാണ്. പിന്നെ അതിൻ്റെ ഹല്ലറ ചില്ലറൊക്കെ വർത്താനം പറയാം എൻ്റെ ഇടയ്ക്ക്. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഒരു മരുന്നുണ്ട് നമ്മുടെ, എന്നിട്ടാണ് ആ കാൽസ്യം ഗുളികയുണ്ട്, അത് കഴിക്കും. അതെന്തായാലും നിർബന്ധമാണ്. ഞാൻ ഫോണിൽ അലാറം വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് തിന്നും. പിന്നെ ഒന്ന് നടക്കും, ഒരു 4-5 വട്ടം ഈ പറഞ്ഞ പോലെ ഹോളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് നടക്കും. ഒന്ന് ദഹിക്കാനായിട്ട്, അല്ലെങ്കിൽ അപ്പം തന്നെ ചെന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ ആസു കയറും എനിക്ക്. നടത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഞാനൊരു 4-5 റൗണ്ട് അങ്ങടും അങ്ങോട്ടും ചുമ്മാ നടക്കും. ചോറിൻ്റെ അപ്പം തന്നെ പിന്നെ 24 കിടന്നാലും ഭയങ്കരമായിട്ട് വയറിനറിഞ്ഞ പോലെ തോന്നും. ഇനിയിപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2:00 2:45 വീണ്ടും ഞാൻ ഈ പറഞ്ഞ പോലെ ഫോൺ നോക്കും. എന്നിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങും, ഒരു 4:30 4:30 എണീക്കും. ഇനി അപ്പം ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഉറങ്ങാം നമുക്ക്. ഇല്ല, ഇനി ഇതിന് മുന്നേ നമ്മുടെ ചേട്ടൻ വിളിച്ചിരുന്നു, അപ്പം ഞാൻ ഫുഡ് കഴിക്കായിരുന്നു എന്ന് പറഞ്ഞു. ഇനി നിഖിൽ ചേട്ടനെ തിരിച്ച് വിളിക്കണം, കുറച്ച് നേരം സംസാരിക്കും. നാളെ ഭയങ്കര ബിസിയാന്നാ പറഞ്ഞത് എന്നോട് വിളിച്ചപ്പോൾ. അപ്പം അങ്ങനെയാണെങ്കിൽ നേരത്തെ വയ്ക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതിലാണ് കിടന്ന് ഉറങ്ങാൻ കേട്ടോ, നല്ല സുഖാണല്ലോ ഉറങ്ങാൻ വേണ്ടിയിട്ട്. നമ്മുടെ മറ്റേ പ്രഗ്നൻസി പില്ലോണ് നമുക്ക് ട്രൂ കംഫർട്ട് ചെയ്യുന്ന അവർ അയച്ചതാണ്. ഇതില്ലാണ്ട് സത്യം പറഞ്ഞാൽ ഇപ്പം എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് കിടക്കാനായിട്ട്. ഇതിൽ കിടന്ന് കിടന്നിട്ട് നമുക്ക് ബാക്ക് പെയിൻ ഒന്നും ഉണ്ടാവില്ല. ഇതിൽ കിടക്കുമ്പോൾ നല്ല സുഖമായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാം. ഈ പറഞ്ഞ പോലെ പണ്ട് കാലത്ത്
ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഗർഭിണികളൊക്കെ കിടന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഓരോ ടെക്നോളജിയും ഓരോ ഐഡിയാസ് ഒക്കെ വരുമ്പോ ഇപ്പോഴത്തെ എന്താ പറയാ, പ്രഗ്നന്റ് ലേഡീസിന് സുഖാണ്. അപ്പൊ ഇതിലാണ് ഞാനിപ്പോ ഉറങ്ങുക. ഞാനിപ്പോ ഇനി കുറച്ചിറങ്ങാൻ ഞാൻ ഉറങ്ങുള്ളൂ. കുറച്ചൊക്കെ ഒന്ന് ഫോണൊക്കെ നോക്കിട്ട് അങ്ങനെ ഉറങ്ങി. എനിക്ക് സ്ട്രീമിങ്ങി ചായ വെച്ചെന്നു, ഒപ്പം തന്നെ ഒരു പഴം പുഴുങ്ങിയത് ഞാൻ കഴിക്കും. അപ്പം ഇത് ഞാൻ എന്തായാലും ഒരു വൈകുന്നേരം ആകുമ്പോൾ കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കും. പിന്നെ അല്ലെങ്കിൽ കാലത്ത് എന്താണ് പലഹാരത്തിൻ്റെ ബാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് കഴിക്കുക. ഇനിയിപ്പോൾ അമ്മ വരാറായിട്ടുണ്ട്. അമ്മ വന്നു എന്ന് അമ്മ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നേരത്തെ വന്നു എന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തിരിയും കൂടി വൈകും, ഒരു 6:30 വന്നപ്പോൾ ഒരു 6:30 മുന്നായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മ എത്തിയിട്ടുണ്ട്. ഇനി എപ്പോഴും അമ്മ ചായ കുടിക്കും. ഉറങ്ങി നിന്നിട്ട് കോല നോക്കിയപ്പോ ഇനിയിപ്പോ എന്തൊട്ട് ആണി മേലെഴുകണം, തൈലം തേച്ച് മേലെഴുകണം. അപ്പൊ അമ്മ അപ്പളിക്കും, എനിക്ക് ചൂടുവെള്ളം വെക്കും. അവിടെ സീരിയലിന്റെ സൗണ്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് ക്രീമിന്റെ. അപ്പൊ എന്തായാലും തൈലം തേച്ച് കുളിച്ചിട്ട് വരാം. ഓ, അപ്പൊ മെയിലൊക്കെ ഞാൻ കേക്കി കഴിഞ്ഞു. ഞാൻ എപ്പോള് അമ്മ എനിക്ക് മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വന്നിട്ട് കഴിക്കാനായിട്ട്. ഇത് അതെനിക്ക് ഞാൻ തരം പോലെ ഞാൻ ഒന്നീ ഫുള്ള് തിന്നും, ഒരു മാങ്ങിനത്, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഓരോ മൂടനുസരിച്ചിരിക്കും എന്ത് കാര്യം ഇപ്പോൾ തിന്നുമ്പോഴും. പിന്നെന്തിട്ടാണ്, പിന്നെ അമ്മ അടുക്കളയിലാണ്, അമ്മ ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. നിഖിൽചേട്ടൻ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അതിൻ്റെ സന്തോഷത്തിലിരിക്കുകയാണ്. നിഖിൽചേട്ടൻ എറണാകുളത്ത് ജോലി ആയതുകൊണ്ട് ഇപ്പം നേരത്തെ പോവും. അതേപോലെ തന്നെ 8:30 അയ്യോ അതെങ്ങനെ 8:30 വീട്ടിലെത്തണമെങ്കിൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പോയി വരാനായിട്ട് കുറച്ച് പാടാണ്. അപ്പം എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി എന്ന് വരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കാത്തിരിക്കുകയാണ് മാങ്ങയും തിന്നിട്ട്. അപ്പം നിഖിൽചേട്ടൻ വരുമ്പോൾ കാണാം. ഗൈസ്, അപ്പൊ നമ്മുടെ നിഖിൽ ചേട്ടൻ എത്തിയിട്ടുണ്ട്. നിഖിൽ ചേട്ടാ, സുഖാണോ? നിഖിൽ ചേട്ടൻ ഞാൻ പറഞ്ഞു നേരിട്ട് വരാൻ പറഞ്ഞു. വീട്ടിൽ കയറിയിട്ട് വരുമ്പോള് നേരം വൈകുന്നതിന്റെ പേരില് വേഗം വന്നു. അപ്പൊ നീ ചായ കൊടുക്കണം കുട്ടിക്ക് അല്ലേ നിഖിൽ ചേട്ടാ? ചോറിനെന്തുട്ടായിരുന്നു കൂട്ടാൻ? അറിഞ്ഞില്ല കൂട്ടാൻ അമ്മ പറഞ്ഞല്ലോ. അറിഞ്ഞില്ലേ? ഓക്കെ. അപ്പൊ നീലാണ്, നീലാണ്ട് എന്നിട്ട് കുത്തിക്കേറ്റ നീലാണ്. സുഖല്ലേ? എനിക്ക് വാഞ്ചിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് തട്ട അല്ലെ നീലാട്ടാ? ശരി, അപ്പൊ ഞാൻ ചേർത്തിണ്ടാട്ടാ. അമ്മ അപ്പം വരുമ്പോൾ നല്ല ഉഷാറ് ചായ ഉണ്ടാക്കാട്ടോ. നേരിട്ട് വന്നോണ്ടി പറഞ്ഞ പോലെ നല്ല വിഷപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അമ്മ അതേ വേഗം ചായ അളപ്പിക്കുകയാണ്. അപ്പുറത്ത് ഒരാളതേ മാങ്ങ ചെത്തിട്ടുണ്ട്. നല്ല മാങ്ങയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ കുറച്ച് വാങ്ങിച്ചുള്ളൂ. എവിടെ നിന്നാവോ വാങ്ങിച്ചിരുന്നു നിഖിൽചേട്ടൻ. അപ്പം നിഖിൽചേട്ടൻ അങ്ങനെ ചായ കുടിക്കാൻ ആരംഭിച്ചു. ഉഴുന്നാട് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതേപോലെ തന്നെ ചക്കുപ്പേരിയും. അപ്പം എന്തായാലും തട്ടട്ടെ. പിന്നെ അധികം വൈകിപ്പിക്കാൻ നിന്നില്ല. സമയം ഇത് ഇപ്പോഴെ തന്നെ 10:45 ഞങ്ങൾ ഫുഡ് കഴിച്ചു തുടങ്ങി. ഫുഡിനായിട്ട് എന്തൊക്കെയുള്ളത്? സ്പെഷ്യലായിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ട്, അതേപോലെ തന്നെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ മീൻ കൂട്ടാൻ ഉണ്ടായിരുന്നു. പക്ഷെ നിഖിലാണ്ട് മീൻ കൂട്ടാൻ വേണ്ട എന്ന് പറഞ്ഞു. ഹലോ, അപ്പൊ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടായിരുന്നു, നമ്മുടെ ചിക്കൻ വറുത്തത് എല്ലാം. ഫുഡ് അടി കഴിഞ്ഞതിന്റെ ക്ഷീണത്തിൽ ചേച്ചി അവിടെ ഉലാത്തുകയാണ്, മക്കളെ ഉലാത്തുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ ചേച്ചി, ചേച്ചി വണ്ണം വെച്ചോ? നിങ്ങക്ക് എന്താ അതിനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യണേ. ചേച്ചി ചെറുതായിട്ട് വണ്ണം വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഫുഡ് അടിച്ച് ഇതായിട്ടിരിക്കുകയാണെങ്കിൽ ചേച്ചിയുടെ പാല് കുടിയൊക്കെ ഉണ്ട് കുറച്ച് നേരത്തേക്കല്ലോ. അതാണ്. അപ്പൊ ഞാൻ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ? നല്ല മഴയുണ്ട്, ചെറുതായിട്ട് ഇടി മിന്നലൊക്കെ ഉണ്ട്. എന്തെടുക്കാ? കമ്മ്യൂണിക്കേഷൻ ബിറ്റ്വീൻ ഡാഡ് ആൻഡ് ചാടുന്നു. ഡാഡ് ആൻഡ് സാഡ് സെഷൻ, ഞങ്ങൾ ഭയങ്കര ചർച്ചകളാണ്. ഇറ്റ്സ് ഓക്കേ, ഇറ്റ്സ് ഓക്കേ. എനിക്ക് അറിയില്ല. അപ്പൊ ഇവിടെ ഭയങ്കര എന്താ പറയാ, കുശലാന്വേഷണത്തിലാണ്. ഇന്ന് പോയ വിശേഷങ്ങളൊക്കെ പറയണം. പുറത്തേക്ക് വരുമ്പോ ഇതേപോലെ ഒക്കെ നോക്കണേട്ടാ. ഞാൻ എന്താ പറയാ, ജോലി കഴിഞ്ഞ് വരാൻ കാത്തുണ്ടോ?
അമ്മ ഉറങ്ങാറില്ലട്ടാ. അച്ഛനെ പാതിരാത്രി വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. പിന്നെന്താ പുറത്ത് നല്ല ഇടിക്കുട്ടം ഇടിക്കുട്ടം ഇടി വെട്ടും മഴയാണ്. ഇനിയിപ്പോ എന്റെ ടൈമിൽ കഴിക്കാൻ പോയി ചേട്ടപ്പോ നാളെ നേരത്തെ എനിക്ക് പോണം. ഒരു ഗ്ലാസ് പാലുകുടി കുടിക്കും ചേച്ചി. അപ്പൊ അമ്മ പാലെടുത്തിട്ട് ഞാൻ പോയിരിക്കാണ് ഗായ്സ്. അപ്പൊ എന്തായാലും നമ്മുടെ ചെറിയൊരു ചെറുതല്ല ഇവിടത്തെ വേണമെന്നെല്ലാരും പറഞ്ഞു എന്റെ പേര് ചെയ്തതാണത്. അതെ, ഞാൻ വളരെയധികം ചെറുതാക്കിയാണ് നിങ്ങളെ ബോറടിപ്പിക്കുന്നതെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പൊ അതിന്റെ പേരിൽ കുറച്ച് എന്താ പറയാ മിംഗിൾ ചെയ്യാനൊക്കെ ഇല്ലാത്തോണ്ട് വളരെ പെട്ടെന്ന് കടന്നു പോയി ഒരു ദിവസം. കുറച്ചുണ്ടാക്കിയത് അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടിരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ till then, see you. Next video ആയിട്ട് ഞങ്ങൾ ബൈ ബൈ.